നമസ്കാരം. എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഫ്രിഡ്ജ് ഓർഗനൈസേഷൻ വീഡിയോ ആയിട്ടാണ്. നിങ്ങൾ കരുതുന്നത് പോലെ ഞാൻ അത്ര ഓർഗനൈസ്ഡ് ആയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ആളൊന്നുമല്ല കേട്ടോ. പക്ഷേ എന്നാൽ തന്നെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ കുറച്ച് എഫേർട്ടൊക്കെ എടുത്ത് കിട്ടുന്ന സമയങ്ങളിൽ ചില അടുക്കിപ്പുറക്കലുകൾ, ചില ഓർഗനൈസേഷൻസ് നമ്മുടെ ലൈഫിൽ ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. അതുമാത്രമല്ല കേട്ടോ, അതിൻ്റെ എൻഡ് റിസൾട്ട് എന്ന് പറയുന്നത് നമ്മളെ ഒരുപാട് ഹാപ്പി ആക്കാനായിട്ടും നമ്മളെ സഹായിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അധികം പറഞ്ഞ് കത്തിയടിക്കാനൊന്നും ഞാൻ സമയം വേസ്റ്റ് ആക്കുന്നില്ല. നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഈ ഒരു ഫ്രിഡ്ജാണ് ഞാനിപ്പോൾ ഇന്ന് ഓർഗനൈസ് ചെയ്ത് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്രിഡ്ജ് എന്ന് പറയുന്നത് ഞാൻ പൈസ കൊടുത്ത് മേടിച്ചു, എൻ്റെ പേരൻസ് പൈസ കൊടുത്ത് എനിക്ക് മേടിച്ചു തന്നോ ഒന്നുമല്ല. എൻ്റെ അപ്പച്ചൻ്റെ ഒരു ഫ്രണ്ട് അവിടെ നിന്ന് സ്ഥലം മാറിപ്പോയപ്പോൾ അവർ പുതിയ ഫ്രിഡ്ജ് മേടിച്ചു. അപ്പോൾ ആ ഫ്രിഡ്ജ് എനിക്ക് തന്നാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ ഫ്രിഡ്ജുള്ള കാരണമുണ്ട്, അത് എനിക്ക് തന്നു. അപ്പോൾ അതിന് ചില്ലറ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കേടുപാടുകൾ. അതൊക്കെ ഞാൻ തീർത്തിട്ട് ഞാനിപ്പോൾ ഇവിടെ എൻ്റെ ഈ വീട്ടിലോട്ട് താമസിച്ചപ്പോൾ ഞാൻ ഉപയോഗിച്ച് തുടങ്ങിയിട്ട് 2 മാസമേ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന് കണ്ട ഈ ഒരു മൂടിയര ഈ ഭാഗമൊന്നുമില്ല, അത് പോയി. പക്ഷേ നല്ല കണ്ടീഷനും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല കൂളിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫ്രീസറിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇച്ചിരി പൊട്ടിയിട്ടൊക്കെ ഉണ്ട്. എന്നാൽ തന്നെയും ഞാൻ ഇതിനകത്ത് ഐസ്ക്രീം ഉണ്ടാക്കി വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഫ്രീസായിട്ട് വന്നു കേട്ടോ. അങ്ങനെ കുഴപ്പങ്ങളൊന്നും പറയാനില്ല. അതുപോലെ തന്നെ ഫ്രീസറിൻ്റെ ഡോറ് ഇച്ചിരി പൊട്ടിയിട്ടുണ്ട്. എനിവേ, നമുക്ക് ദാനം കിട്ടിയതാണ്. അതിൻ്റെ കാര്യങ്ങളൊന്നും നമുക്കിനി അധികം പറയാനൊന്നും ഞാൻ നിൽക്കുന്നില്ല. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ഇതിൻ്റെ കാര്യങ്ങളിലോട്ട് കിടക്കാം. അപ്പോൾ ഈ ഒരു ഫ്രിഡ്ജാണ് കഴുകിയെടുത്തപ്പോൾ ഒത്തിരി ഞാനും കൊച്ചും പ്രയാസപ്പെട്ടു കേട്ടോ. പിന്നെ ഇന്നലത്തെ വിശേഷം, ഇന്നലെ ഓഗസ്റ്റ് 15 ആയിരുന്നല്ലോ. അപ്പോൾ ഞാനും കൊച്ചും നമ്മുടെ ഇവിടെ തന്നെ ഞങ്ങൾക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ബേക്കറിയിൽ പോയിട്ട് ചേച്ചിക്ക് ചോക്ലേറ്റ് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ 14-ാം തീയതി രാത്രി എൻ്റെ ഹസ്ബൻഡ് അവരുടെ ഷോപ്പിൽ നിന്ന് ചോക്ലേറ്റ് മേടിച്ച് കൊണ്ടുവന്നായിരുന്നു. പക്ഷേ അതിന് ഞങ്ങൾക്ക് തൃപ്തിയായില്ല. ചെറിയ ചോക്ലേറ്റ് ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാനും കൊച്ചും ഇന്നലെ ഉച്ചയ്ക്ക് പോയിട്ട് മേടിച്ച ചോക്ലേറ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടിട്ട് ആരും കൊതി വിടണ്ട. അപ്പോൾ ഞാൻ ചേച്ചിക്ക് കൊടുക്കാൻ പോകാൻ നേരത്ത് എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ ജസ്റ്റ് ഒന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നേന്നുള്ളൂ. അല്ലാതെ നമുക്കതുണ്ട് ഇതുണ്ടെന്നൊന്നും കാണിക്കാൻ വേണ്ടിയിട്ടില്ല. ഇന്നലെ ഓഗസ്റ്റ് 15 എൻ്റെ ചേച്ചിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഞാനും കൊച്ചും വീട്ടിൽ, നിങ്ങൾക്കറിയാമല്ലോ നമ്മുടെ വീട്ടിൽ ചില്ലറ മെമ്പേഴ്സൊന്നുമല്ല, ഒരുപാട് മെമ്പേഴ്സുണ്ട്. മക്കളായിട്ടും പേരക്കുട്ടികളായിട്ടും ചേട്ടന്മാരായിട്ടും, ചേട്ടന്മാരെന്ന് പറയുന്നത് ചേച്ചിമാരുടെ ഹസ്ബൻഡ്, അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ ഒരിക്കൽ കൂടി ഞാൻ കരുതാണ്. അപ്പോൾ നമുക്ക് ഇത്രയും ചോക്ലേറ്റാണ് ഞാനും കൊച്ചും കൂടെ മേടിച്ചത്. എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പല ടൈപ്പിലുള്ള ചോക്ലേറ്റാണ് കേട്ടോ മേടിച്ചത്. അപ്പോൾ ഇതൊക്കെ കൊണ്ടുപോയി കൊടുത്ത് ഭയങ്കര സന്തോഷമായിരുന്നു. നല്ല അടിച്ചുപൊളി എന്ന് പറഞ്ഞാൽ അത്രയും നല്ല ഹാപ്പി ആയിരുന്നു. പിന്നെ കേക്ക് മേടിച്ചില്ല. ചേച്ചി നിർബന്ധം പറഞ്ഞു കേക്ക് മേടിക്കേ വേണ്ട, കാരണം ചേച്ചിയുടെ കുഞ്ഞില്ല. എൻ്റെ രണ്ടാമത്തെ ചേച്ചി എപ്പോഴും പറയുന്ന പോലെ രണ്ടാമത്തെ ചേച്ചി ഇല്ല അവിടെ. അപ്പോൾ അങ്ങനത്തെ ഒരു കാര്യങ്ങൾ കൊണ്ട് കേക്കും കട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞു. പിന്നെ ചേച്ചി എപ്പോഴും ഇങ്ങനത്തെ ഫങ്ഷനിലൊന്നും അങ്ങനെ എല്ലായ്പ്പോഴും അങ്ങനെ ഒന്നും വന്ന് ജോയിൻ ചെയ്ത് നിൽക്കാറില്ല. എപ്പോഴും ആൾക്ക് കിച്ചണിൽ എന്ത് പണിയുണ്ടോ ആളത് തന്നെ നിന്ന് ചെയ്യും. അപ്പോൾ അങ്ങനത്തെ ഒരു ചേച്ചിയാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ വാട്സപ്പിൽ സ്റ്റാറ്റസ് നിങ്ങൾ കണ്ടിട്ട് ഒരുപാട് പേര് ചോദിച്ചു കേക്ക് കട്ട് ചെയ്തില്ലേ, ചോക്ലേറ്റ് എന്താ കാണിക്കാത്തത്, അങ്ങനെ ചോദിച്ചിട്ട് കുറേ പേര് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇന്നിങ്ങനെ ഒരു ചെറിയൊരു വീഡിയോ പോലെ ഞാൻ ഫസ്റ്റ് നമ്മുടെ മെയിൻ ഉദ്ദേശം ഫ്രിഡ്ജ് ഓർഗനൈസേഷനാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഞാനിങ്ങനെ ജസ്റ്റ് കാണിച്ചു എന്നുള്ളത്. അപ്പോൾ എൻ്റെ വാട്സപ്പ് ഫ്രണ്ട്സ് ഇത് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ നേരെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റ് രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പിന്നെ എനിക്ക് ഫ്രിഡ്ജ് ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ കാര്യമായിട്ട് നമുക്ക് കാര്യങ്ങളൊന്നുമില്ല, അങ്ങനത്തെ പാത്രങ്ങളോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ എന്നാൽ കഴിയാവുന്ന കുറച്ച് അടുക്കിപ്പെറുക്കലുകൾ മാത്രമാണ് ഇന്നത്തെ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഗുണമാവുകയാണെങ്കിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. അപ്പോൾ ഇത്രയുള്ള കുറച്ച് കാര്യം അത്ര മാത്രമേ പറയാനുണ്ടായിരുന്നുള്ളൂ എനിക്ക്.
അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ വലിയ കാര്യമായിട്ട് എനിക്കങ്ങനെ ഫിഷോ അതുപോലെ തന്നെ മീറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഫ്രിഡ്ജിനകത്ത് വെക്കുന്ന സ്വഭാവം ഒന്നാമതില്ല. പിന്നെയെന്ന് പറയുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹസ്ബൻഡ് കഴിക്കാത്തതുകൊണ്ട് അങ്ങനെ മേടിച്ച് സ്റ്റോക്ക് ചെയ്ത് വെക്കാറുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഇറച്ചി ഐറ്റംസ് ആയാലും നമ്മുടെ ഫ്രിഡ്ജിനകത്ത് കാണത്തില്ല. പിന്നെ വെജിറ്റബിൾ എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവനാഡിയാണ്. അപ്പോൾ ഫുൾ ടൈം മിക്കപ്പോഴും വെജിറ്റബിൾസ് ഞാനിങ്ങനെ ചുമ്മാ ഇരിക്കില്ല, വെറുതെ എപ്പോഴെങ്കിലും സമയം കിട്ടുകയാണെങ്കിൽ അപ്പോൾ വെജിറ്റബിൾ ഇരുന്ന് കട്ട് ചെയ്ത് ഇതുപോലെ കണ്ടെയ്നറിലാക്കിയിട്ട് വെക്കും. അതാണ് എൻ്റെ ശീലം. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനി അധികം നമുക്ക് ചോക്ലേറ്റിൻ്റെ കണ്ടിട്ട് ഇപ്പോൾ ചെറിയ പിള്ളേർ കുറേ പേര് നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്. അവർക്ക് ഇനി ഞാൻ ഇതുകൊണ്ടൊരു ബുദ്ധിമുട്ടാക്കുന്നില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ അടക്കി വെച്ചിട്ട് നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നിങ്ങൾ കരുതുന്ന പോലെ വലിയ കാര്യമായിട്ടുള്ള ഫ്രിഡ്ജിലുള്ള അടുക്കിപ്പറക്കലും അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. കാരണം അത്രയും കുറവ് വെജിറ്റബിളും സാധനങ്ങളും മാത്രമേ ഉള്ളൂ. എന്നാലും ജസ്റ്റ് ഞാൻ ഒരു വീഡിയോ എടുത്തപ്പോൾ ഞാനത് ജസ്റ്റ് നിങ്ങളിലേക്ക് എത്തിച്ചു എന്ന് മാത്രം. പിന്നെ മെയിനായിട്ട് ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതായി ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതെന്ന് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ ലോക്ക്ഡൗൺ സമയത്ത് ഇങ്ങനെ 100 എണ്ണം 30 എണ്ണത്തിന് 100 രൂപ അങ്ങനെ വാങ്ങിച്ചപ്പോൾ കിട്ടിയതാണ് കേട്ടോ. പിന്നെ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ ചോക്ലേറ്റ് വാങ്ങിക്കാൻ പോയിന്ന്. അപ്പോൾ അവിടെ കണ്ട ഒരു ജ്യൂസാണ് കേട്ടോ ഇത് 10 രൂപയുടെ ഉണ്ട്, 15ൻ്റെ ഉണ്ട്, 20ൻ്റെ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. 10 രൂപയുടെ ജ്യൂസാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പണ്ട് ഇങ്ങനെ ക്യാനിലൊക്കെ വാങ്ങിക്കില്ലേ 10 രൂപയുടെ ജ്യൂസ്, അതിനെക്കാട്ടും ക്വാണ്ടിറ്റി കൂടുതലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഗുവയുണ്ട്, ആപ്പിൾ ഉണ്ട്, മാംഗോ ഉണ്ട്. മാംഗോ സൂപ്പറാണ്. ഗുവയിൽ പിന്നെ ഒരു ചെറുതായിട്ടൊരു എന്നാ പറയുക, ഈ കുരുമുളകിൻ്റെ ഒരു ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്തു. ഒരു സ്പൈസ് എനിക്ക് ചെറുതായിട്ടൊന്ന് ഫീൽ ചെയ്തു, അത്രമാത്രം. പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ കൊണ്ടുവന്ന് പാടെ ഞാനും ഉണ്ണിയും കൂടിയിട്ട് ജസ്റ്റ് ഒരെണ്ണം കഴിച്ചു നോക്കിയതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നിങ്ങളവിടെ കിട്ടുമെങ്കിൽ വാങ്ങിച്ച് ഫ്രിഡ്ജിൽ വെച്ചോ, നല്ലതാണ് കേട്ടോ. പക്ഷേ ഇത് കൊണ്ടുവരേണ്ട താമസം എങ്ങനെ തീർന്നു എന്നറിയുന്നില്ല. വീട്ടിൽ കൊണ്ടുപോയതും പെട്ടെന്ന് തന്നെ തീർന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തത് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതുകൊണ്ട് മാത്രം ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു എന്നുള്ളത്. ഇവിടെ നിർബന്ധമുള്ളതല്ല കേട്ടോ. ജ്യൂസോ കാര്യങ്ങളൊന്നും നമ്മുടെ വീട്ടിൽ അങ്ങനെ വാങ്ങിച്ച് വയ്ക്കാറില്ല. അതുപോലെ തന്നെ ചോക്ലേറ്റ് ആയാലും ഫ്രൂട്ട്സ് ആയാലും അതൊക്കെ ഒരു ലിമിറ്റ് അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മുടെ അച്ചാറിൻ്റെ വീഡിയോയിൽ നിങ്ങൾ കണ്ടില്ലേ വെളുത്തുള്ളി കാര്യങ്ങൾ, അത് മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിനകത്ത്. പിന്നെന്താ ഇത് ഇന്നലത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടില്ലേ പച്ചമുളകും ചീനിമുളകും, അതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി പ്രത്യേകിച്ച് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല ഇതിനെക്കുറിച്ച്. അച്ചാറിലേക്ക് വേണ്ടിയിട്ട് കരുതിയ ആ സമയത്ത് എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഇത് വെളുത്തുള്ളി നമ്മുടെ ഫ്രിഡ്ജിൽ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും, കുറച്ചെങ്കിലും സ്റ്റോക്ക് ഉണ്ടാവും. അപ്പോൾ വെളുത്തുള്ളിയുടെ കാര്യത്തിൽ നമ്മുടെ വീട്ടിൽ ക്ഷാമം ഉണ്ടാവില്ല. അതെപ്പോഴും ഞാൻ ക്ലീൻ ചെയ്ത് എടുത്ത് വയ്ക്കും. കാരണം അതാണ് ഇച്ചിരി മെനക്കെട് പിടിച്ച പണികളിലും മെനക്കെട് അതായിട്ടാണ് കേട്ടോ എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇഞ്ചിയാണ്. ഇഞ്ചി ഞാൻ വാങ്ങിച്ച് കൊണ്ടുവന്ന പാടെ ഞാൻ നല്ലപോലെ ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കി അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ഞാൻ നല്ല ഉണങ്ങിയ തുണി വെച്ചിട്ട് തുടച്ച് മാറ്റി വയ്ക്കുന്നതാണ് കേട്ടോ. പിന്നെ അത് എനിക്ക് എടുത്ത് വയ്ക്കേണ്ട ആവശ്യം വന്നില്ല. ഞാൻ ഇച്ചിരിക്കോളം ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഉണ്ടാക്കി മാറ്റി വെച്ചു. അപ്പോൾ അങ്ങനെ ആ ഇഞ്ചി തീർന്നു. പിന്നെ ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബീൻസ്, നമ്മുടെ നാട്ടിൽ ബീൻസ് എന്നാണ് പറയുക പൊതുവെ. അപ്പോൾ ബീൻസ് ഈ ഒരു രീതിയിൽ ഞാൻ കട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. 2 നേരത്തെ തോരനുള്ളതുണ്ട് നമുക്കിത്. 2 നേരം എന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത് രാത്രിക്കോളം വരെ ഉണ്ടാവും മാക്സിമം. അങ്ങനെ 2 ദിവസത്തേക്കുള്ള തോരനുള്ളതുണ്ട് കേട്ടോ. ഇത് പിന്നെ ഇച്ചിരിക്കോളം പച്ചപ്പയർ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ നാട്ടിൽ അച്ചിങ്ങ എന്നാവും പറയുന്നത്. അത് മെഴുക്ക് വരട്ടി വയ്ക്കാനായിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുള്ളതാണ്. ഇതൊരു നേരത്തേക്ക് തന്നെ തികയത്തുള്ളൂ. അപ്പോൾ അതങ്ങനെ. അപ്പോൾ സ്ക്വയർ പോലത്തെ ഇങ്ങനത്തെ പാത്രങ്ങളുണ്ടെങ്കിൽ കുറേ സ്പേസ് നമുക്ക് നമ്മുടെ ഫ്രിഡ്ജിൽ കിട്ടും കേട്ടോ. പിന്നെ ഇത് ഞാൻ നേരത്തെ കാണിച്ചില്ലേ ബീൻസ്, അതേ ബീൻസ് തന്നെയാണ് കേട്ടോ. അത് റൗണ്ട് ആക്കിയിട്ട് കട്ട് ചെയ്താൽ കേട്ടോ. ഇത് നമുക്ക് ഒരു നേരത്തേക്ക് തന്നെ തികയത്തുള്ളൂ. അപ്പോൾ അതങ്ങനെ കട്ട് ചെയ്ത് മാറ്റി വെച്ചാണ് കേട്ടോ. അപ്പോൾ ഞാൻ സ്ക്വയർ പാത്രം എന്ന് ഉദ്ദേശിച്ചത് ഇങ്ങനെ സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ സ്ക്വയർ എന്ന് ഉദ്ദേശിച്ചത്. അപ്പോൾ റൗണ്ടാണെന്ന് വെച്ചാൽ കണ്ടോ നമുക്ക് ഒത്തിരി സ്പേസ് നമ്മുടെ ഫ്രിഡ്ജിൽ നഷ്ടമാവുന്നുണ്ട്. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ടാണ് മാക്സിമം സ്ക്വയർ ആയിട്ടുള്ള പാത്രങ്ങൾ വാങ്ങിക്കാൻ പറയുന്നത്. പിന്നെ വെജിറ്റബിളിൽ ഇവിടെ കൂടുതലും നമ്മുടെ വീട്ടിൽ വരുന്നത് ക്യാരറ്റ് തന്നെയാണ്. അത് സാലഡ് ഇവിടെ ആൾക്ക് മസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ക്യാരറ്റ് നിർബന്ധം ഇവിടെ ഉണ്ടാവും. പിന്നെ നേരത്തെ കാണിച്ചത് അമരപ്പയർ, ഇത് വീണ്ടും നമ്മുടെ അച്ചാറിലേക്ക് വേണ്ടിയിട്ടുള്ള പീൽ ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് കേട്ടോ. അതങ്ങനെ കഴിഞ്ഞു.
പിന്നെന്താ പിന്നെ വലിയ കാര്യമായിട്ടൊന്നും നമ്മുടെ ഫ്രിഡ്ജിനകത്ത് കാണിക്കാനില്ല. പിന്നെന്താ പിന്നെ ഞാൻ വേറെ ഒരു കാര്യം കൂടി കാണിച്ചു തരാം. അപ്പോൾ നേരെ ഫ്രിഡ്ജിൽ നിന്ന് നമുക്ക് അകത്തോട്ട് പോകാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഫ്രിഡ്ജ് ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞിട്ട് ഇതെന്താ ഇവിടോട്ട് വരുന്നതെന്ന്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവണില്ലേ? ഇതൊക്കെ 2-3 ദിവസം ഇരിക്കുമ്പോഴത്തേനും കേടായി പോകുന്ന വെജിറ്റബിൾ ആയതുകൊണ്ട് ഞാൻ പരമാവധി വെളിയിൽ തന്നെ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഓൾറെഡി ഫ്രിഡ്ജിനകത്ത് നമ്മുടെ പച്ചപ്പയർ ക്ലീൻ ചെയ്തുള്ളത് കൊണ്ട് ഞാൻ ഇത് ഇന്ന് രാത്രിയാണ് ക്ലീൻ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ എന്താ വെളുത്തുള്ളി ബാലൻസ് നമ്മുടെ കയ്യിൽ ഇത്രത്തോളം ഉണ്ട്. ഇതെന്നതാ ഈ കാണിച്ചു വരണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഇത്രത്തോളം നമ്മൾ ഓൾറെഡി ഏലക്കായയുടെ ബിസിനസ് ചെയ്തിരുന്നു. ഏലക്കായ, കുരുമുളക്, കാപ്പിത്തൂള് അതിൻ്റെ ബിസിനസ് നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ ആ സമയത്ത് ഫ്ലഡ് വന്ന സമയത്ത് നമ്മൾ പിന്നെ അത് നിർത്തി. അപ്പോൾ ബാലൻസ് വന്നിട്ടുള്ള ഏലക്കായാണ് ഇനി എനിക്ക് നല്ലപോലെ വെയിലുദിക്കുന്ന സമയത്ത് എനിക്ക് ഉണക്കി പൊടിച്ച് വെക്കാനായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അത്രയ്ക്കുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. പിന്നെ വലിയ കാര്യമായിട്ടൊന്നും നമുക്ക് കാണിച്ചു തരാനില്ല, ഒന്നും തന്നെ നമ്മുടെ ഫ്രിഡ്ജിനകത്തില്ല. സ്റ്റോക്ക് ചെയ്തതും സ്റ്റോർ ചെയ്തതും എല്ലാം തീർന്നു പോയി. പിന്നെ ഐസ്ക്രീം ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, അത് ഇച്ചിരി കൂടി ആവാനുണ്ട്. അപ്പോൾ തുറന്ന് വരുമ്പോൾ അത് നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ എടുത്ത് കാണിച്ചു തരാത്ത കേട്ടോ. പിന്നെ അടുത്തത് കാണിക്കാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫ്രിഡ്ജിനകത്ത് വെക്കാത്തൊരു കാര്യമാണ് ഇത്. അത് ഞാൻ ഡേ ഇൻ മൈ ലൈഫ് ചെയ്തതിൻ്റെ കൂട്ടത്തിൽ അത് വീഡിയോ എടുക്കാനായിട്ട് ഞാൻ വിട്ടുപോയി കേട്ടോ. അപ്പോൾ അതിൻ്റെ വെജിറ്റബിളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ ഞാൻ കട്ട് ചെയ്തിട്ട് നേരെ കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിലോട്ട് മാറ്റും. കണ്ടോ, ഒരു ചെറിയ കണ്ടെയ്നറിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇത് 3 ദിവസത്തെ തോരനുള്ളതുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ക്യാരറ്റ് എടുക്കും, അതുപോലെ തന്നെ എന്താ പറയുക ക്യാബേജ് എടുക്കും, ഇതിനകത്തോട്ട് ഉരുളക്കിഴങ്ങ് എടുക്കും. പിന്നെ നമുക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ ഞാൻ കാണിച്ചു തന്നല്ലോ മറ്റേ കോളിഫ്ലവർ, അത് വേണമെങ്കിൽ ഒരു 2-3 ഫ്ലവറിൻ്റെ ഇതോള് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ടെടുത്തിട്ടുണ്ടെങ്കിൽ പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഒരു തക്കാളിപ്പഴം. അങ്ങനെയാണ് ഞാൻ നമ്മുടെ വീട്ടിൽ തോരൻ, ഇങ്ങനത്തെ ക്യാബേജ് തോരനിൽ ഈ കാര്യങ്ങളൊക്കെ ഞാൻ ആഡ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അധികം ഞാൻ നമ്മുടെ വീഡിയോയ്ക്ക് ലെങ്ത്ത് കൂട്ടുന്നില്ല. നമ്മുടെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് തന്നെ ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എന്താ ചെയ്യുക, എപ്പോഴും ചെയ്യുന്ന പോലെ ആ ലൈക്ക് ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സായിട്ടോ ഫ്രണ്ട്സായിട്ടോ ഷെയർ ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്കും കൂടെ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതിനോടൊപ്പം എന്താ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഇനിയും ഇതുപോലെ നല്ല റെസിപ്പികൾക്കായിട്ടും നല്ല വീഡിയോസുകൾക്കായിട്ടും ജിനൂസ് കിച്ചൻ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ മാറ്റി വരുന്നവരെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. താങ്ക് യു.